കാളകളിൽ ഒരു കാളയ്ക്ക് 6 കാലുണ്ട്. അതാണ് ഇന്നത്തെ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തിയോ ചിറയി. ഹായ് നമസ്കാരം, വേറിട്ട കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയും ആലപ്പുഴ ജില്ലയുടെ ബോർഡറായ ഓച്ചിറ ക്ഷേത്രത്തിലാണ്. ഈ ഗ്രൗണ്ടിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ ഗോശാല സ്ഥിതി ചെയ്യുന്നത്. ഈ ഗോശാലയിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഗോശാലയിൽ ഒരുപാട് കാളകളുണ്ട്. പല ഇനത്തിൽപ്പെട്ട കാളകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ പല ഇനത്തിൽപ്പെട്ട കാളകളിൽ ഒരു കാളയ്ക്ക് 6 കാലുണ്ട്. എല്ലാവരും എത്ര കാളുണ്ട് ചേട്ടാ? 24 കാള. 24 കാള, 2 പശു അല്ലേ? ഇതിനെ തന്നെ ഒന്നോ ഇവിടെ കൊണ്ട് എഴുന്നള്ളിക്കുന്നേ? ഇത് വെച്ചൂര് കാള, മറ്റേത് കാസർഗോഡ് കുള്ളൻ. അങ്ങനെ ഒരുപാട് ഇനത്തിൽപ്പെട്ട കാളകളുണ്ട് ഇവിടെ. കാസർഗോഡിനുണ്ട്, പിന്നെ ഈഗറിൻ്റെ ഐറ്റമുണ്ട്, ഈഗർ തന്നെ കൃഷ്ണ ഐറ്റമുണ്ട്. കൃഷ്ണക്കാള, ഈ വെള്ള കാണുന്നത് ഇതാണ് കൃഷ്ണക്കാള എന്ന് പറയുന്ന കാള. എന്ത് തീറ്റിയാണ് കൊടുക്കുന്നത്? ഇത് വെറുതെ പിണ്ണാക്കും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വ്യത്യസ്തമായിട്ടും അത്ഭുതമായിട്ടും നമുക്ക് കാണാൻ കഴിയുന്ന 6 കാലുള്ള കാളയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതാണ് 6 കാലുള്ള കാള. 4 കാലിൽ നിൽക്കുന്നെങ്കിലും 2 കാല് അതിൻ്റെ പുറത്തൂടെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് 2 കാല്. ഈ കാളയാണ് ഇവിടുത്തെ വ്യത്യസ്തനായ ഒരു അതിഥി. ഇതെല്ലാം പല ഇനത്തിൽപ്പെട്ട കാളകളാണ്. ഞാനിവിടെ അന്നദാനത്തിൻ്റെ മന്ദിരത്തിൻ്റെ അടുത്തുണ്ട്. ആ ആ ആ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വന്നപ്പോഴാണ് ബാബുചേട്ടൻ നിൽക്കുന്നത്. ബാബുചേട്ടാ, ആരാണ്? ഞങ്ങള് ചേട്ടനെ കണ്ടപ്പോൾ ഒന്ന് മനസ്സിലായി, അങ്ങനെ വന്നതാ. എവിടെയാണ് സ്ഥലം? ഞങ്ങള് കൊട്ടാരക്കര. കൊട്ടാരക്കര ഗണപതി അമ്പലത്തിനടുത്താണോ? കൊട്ടാരക്കര അവിടെ തന്നെ ആണോ? ഞാനിവിടെ വന്നിട്ടുണ്ട്, പരിപാടി വന്നിട്ടുണ്ടല്ലേ? അതോ ഞാനിവിടേക്ക് ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളൊക്കെ അമ്പലത്തിൽ ഇങ്ങനെ വരും. ഇടയ്ക്ക് വന്നിട്ട് ചിലപ്പോൾ 2-3 കീർത്തനങ്ങളൊക്കെ പാടും. പടിഞ്ഞാറേ അമ്പലത്തിൽ ഇന്ന് പാടുന്നില്ല. ഇന്ന് ചില വെട്ടിക്കൂട്ട് വരുന്ന മറ്റന്നാൾ ആയില്യമല്ലേ. അപ്പോൾ നാളെ ഞാൻ ഈ ഗുരുദേവ പ്രഭാഷണത്തിനൊക്കെ പോകുന്നുണ്ട്. ആധ്യാത്മിക പ്രഭാഷണം, ഗുരുദേവ പ്രഭാഷണം, പിന്നെ സംഗീത കച്ചേരി ഉണ്ട്, ഭക്തിയാനുസൃതയൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ എനിക്ക് കോട്ടയത്താണ്. കോട്ടയം വേളൂർ എന്ന് പറഞ്ഞാൽ അവിടെ സമാധിയുടെ പ്രഭാഷണമാണ്. ഇന്ന് പോവാണ്? ഇന്ന് പോകത്തില്ല, നാളെ പോകത്തുള്ളൂ. നാളെ രാവിലെ പോകത്തുള്ളൂ. രാവിലെ 10:30ക്കാണ്. വീട് ഇവിടെ കായംകുളത്തിനടുത്ത് KPSC അടുത്താണ്. ഇവിടെ അടുത്ത് തന്നെ? അതെ അതെ അതെ. ചേട്ടാ അവിടെ നടന്നു വരുന്ന കണ്ടപ്പോഴേ ചേട്ടനെ മനസ്സിലായോ കേട്ടോ? അങ്ങനെ ഞങ്ങൾ വന്നത്. ഇതിവിടെ വല്ല ഷൂട്ടിങ്ങിന് വല്ലതും വന്നതാണോ? ഞങ്ങൾ ഈ ഗോശാല ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഗോശാലയിൽ 6 കാലുകളുള്ള ഒരു കാളയുണ്ടെന്ന് പറഞ്ഞു. അന്നേരം അത് കാണാൻ വേണ്ടി വന്നതാണ്. അതിനെ കണ്ടു, അതിൻ്റെ വീഡിയോ എടുത്തു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേട്ടനെയും കണ്ടു. അപ്പോൾ നമുക്കൊരു കാര്യം ചോദിച്ചു, 2-3 വാക്ക് ഓച്ചിറയെ പറ്റി ഒരു 2-3 വാക്കൊന്നും ഒരു ഓഡിയോ അല്ലെ വീഡിയോ പോലെ കൊടുക്കാമല്ലോ. ഞാൻ ഓച്ചിറയായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ഒരു ചുരുങ്ങിയ വാക്കിൽ 2-3 മിനിറ്റിനകത്ത് വെച്ച്. എൻ്റെ കുട്ടിക്കാലം മുതൽ ഒരർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഞാൻ അതായത് കളിച്ചു വളർന്നതും ഈ മണ്ണിൽ കിടന്ന് ഉരുണ്ടിട്ടുള്ള ഒരു അനുഭവമാണ് എനിക്കുള്ളത്. പിന്നെ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇവിടെ ഓച്ചിറ പരബ്രഹ്മം, ഓച്ചിറ വല്യച്ഛനും ശിവസങ്കല്പം, അത് സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ചെന്ന് നമുക്കിപ്പം, അല്ലെങ്കിൽ മറ്റു പല ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് നമുക്ക് അള്ളാഹു അക്ബർന്നോ യേശു മിശിഹായി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതേസമയത്ത് ഒരു പള്ളിയിൽ, ഒരു മസ്ജിദിലാകട്ടെ, ഒരു മോസ്കിലാകട്ടെ ചെന്ന് വെച്ച് നമുക്ക് കൃഷ്ണരാമ ഗോവിന്ദ എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ ഏത് നാമവും ഏത് അച്ഛൻ്റെ രൂപത്തിലും ഏത് ഇമാമിൻ്റെ ഉസ്താദിൻ്റെ ഏത് രൂപത്തിലും വന്ന് ഇവിടെ നമുക്ക് നമസ്കരിക്കാൻ തുടങ്ങി. പുരാണ ഇതിഹാസം എന്ത് കാര്യം പറയാം. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാ അനുഗ്രഹവും എനിക്കിവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഇന്നും ഭഗവാന്റെ അനുഗ്രഹത്തിലാണ് ഞാൻ കഴിയുന്നത്. അതാണ് പറയാൻ ഒരുപാടുണ്ട്, എത്ര പറഞ്ഞാലും തീരത്തില്ല. ചുരുങ്ങിയ വാക്കിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ അനുഭവങ്ങൾ പറഞ്ഞാൽ ഒരുപാടുണ്ട്. ചേട്ടൻ്റെ 2 വരി പാട്ടും കൂടെ ഒന്ന് കേട്ടാ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തിയോ ചിറയിൽ
പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. ഓക്കെ ചേട്ടാ, താങ്ക് യു. അപ്പോൾ വീണ്ടും കാണാം. കാണാം. പറയാണെങ്കിൽ ഒരുപാട് പറഞ്ഞങ്ങ് പോകും. ഓക്കെ.